വെൽക്കം ബാക്ക് ടു കിച്ചൺ ടെയിൽസ്. ഇന്നൊരു 2.5 kg ചെമ്പല്ലി നമ്മൾ വാഴയിലയിൽ പൊള്ളിക്കാൻ പോവുകയാണ്. ശരിക്കും ഒരു 2 kg താഴെ നിൽക്കുന്ന ചെമ്പല്ലി ആയിരിക്കും നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ഈസി. സോ ഇനി ഇതിൻ്റെ സെൻറ്റർ പാർട്ടിലായിട്ട് ചെറിയ ഇതുപോലെ സ്ലിറ്റ്സ് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. 3 tablespoon കാശ്മീരി ചില്ലി പൗഡർ, 1 tablespoon turmeric powder, 1 tablespoon spicy chili powder, 1 tablespoon pepper powder and 2 teaspoon salt. ഇത്രയും ഒന്ന് ലൈം ജ്യൂസിലൊന്ന് മിക്സ് ചെയ്യാം. ഞാനൊരു 3 ലൈമിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ഫിഷിലോട്ട് മാരിനേറ്റ് ചെയ്യാം. ഇനി ഈ ഫിഷിൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ഈ സ്ലിറ്റ്സിലും എല്ലായിടത്തും നന്നായിട്ട് ഈ മാരിനേഷൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. അതിനകത്തും നന്നായിട്ട് ഫില്ല് ചെയ്യാം. ഒരു 3 hours ഈ ഫിഷ് ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്യണമായിരിക്കും കൂടുതൽ നല്ലത്. അറ്റ്ലീസ്റ്റ് ഒരു 1 hour എന്തായാലും മാരിനേറ്റ് ചെയ്യണം. നന്നായിട്ട് ഈ തലയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. ഇനി ഒരു മീനിൻ്റെ സൈസിനനുസരിച്ചുള്ള ഒരു ഉരുളി ചൂടാക്കാൻ വെച്ച് കുറച്ച് ഓയിൽ ആദ്യം ആഡ് ചെയ്യുക. ദെൻ നമ്മൾ വാഴയിലയിൽ വെച്ചിട്ടാണ് മീൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ക്ലീൻ വാഴയിലയൊന്ന് വെച്ച് കൊടുക്കുക. ഇനി മീൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ആഡ് ചെയ്യാം. ഇതിപ്പോൾ വലിയ മീനായതുകൊണ്ടാണ് ഞാൻ ഉരുളിയിൽ ചെയ്യുന്നത്. ചെറിയ മീനാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ വെച്ച് ചെയ്താൽ മതിയാവും. ബട്ട് വാഴയിലയിൽ ഫ്രൈ ചെയ്യുന്നത് എപ്പോഴും കൂടുതൽ ടേസ്റ്റിയർ ആയിരിക്കും. സോ ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ഫിഷ് ഒന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കാം. കവർ ചെയ്ത് കുക്ക് ചെയ്യണമായിരിക്കും കൂടുതൽ നല്ലത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കവർ ചെയ്ത് കുക്ക് ചെയ്യാം. ഇനി ഫിഷ് ഒന്ന് മറിച്ചിടാം. ഈ സൈഡും ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. മീനിപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മസാല റെഡിയാക്കുന്നവരെ മീനൊന്ന് മൂടി വെച്ചേക്കാം. ഇനി ഇതിൽ നമ്മൾ നേരത്തെ വെച്ച വാഴ മാറ്റി ജസ്റ്റ് ഒന്ന് ഇതുപോലെ അടിയിൽ പിടിച്ചിരിക്കുന്ന എല്ലാം ഒന്ന് മാറ്റി ഇനി സെയിം ഓയിലിലോട്ട് തന്നെ 25 to 30 ഷാലറ്റ്സ് ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യാം. ആൻഡ് ഇത് നന്നായിട്ട് സോട്ടേ ചെയ്യാം. എപ്പോഴും ഈ അടിയിൽ പിടിച്ചിരിക്കുന്ന കരിഞ്ഞ ഇതെല്ലാം മാറ്റിയിട്ട് വേണം ഷാലറ്റ്സ് ആഡ് ചെയ്യാനായിട്ട്. ഷാലറ്റ്സ് ബ്രൗൺ ആയി കഴിയുമ്പോൾ ഒരു 5 to 6 മീഡിയം സൈസ് ടൊമാറ്റോ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യാം. ഈ ടൊമാറ്റോസ് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്താണ് നമ്മൾ അണിയൻ മിക്സിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ ഒരു മിക്സ് ഒന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഫൈൻ പേസ്റ്റായിട്ട് വേണം ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. സോ ഇത് നല്ല ചൂടായതുകൊണ്ട് കുറച്ചൊന്ന് ചൂടാറിയിട്ട് വേണം ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. ഷാലറ്റ്സിൻ്റെയും ടൊമാറ്റോയുടെയും മിക്സ് ഇതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് വേണം ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. ഇനി ആ സെയിം ഉരുളിയിലോട്ട് തന്നെ അണിയൻസ് ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യാം. ഇതൊരു 4 to 5 മീഡിയം സൈസ് അണിയൻസാണ് എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്യാം. ഇനി അണിയൻസ് നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വേണം ഷാലറ്റ്സ് ആൻഡ് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്യാനായിട്ട്. അണിയൻസ് ഒന്ന് സോഫൻ ആകുമ്പോൾ ഒരു 2 മീഡിയം സൈസ് ജിഞ്ചർ ആൻഡ് 2 ഫുൾ ഗാർലിക് ക്ലബ്സ് അത്രയും ഒന്ന് ക്ലീൻ ചെയ്ത് മിക്സർ ഗ്രൈൻഡിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു 5 ഗ്രീൻ ചില്ലീസും കൂടി ഗ്രൈൻഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പേസ്റ്റായിട്ട് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് ആൻഡ് ഗ്രീൻ ചില്ലി പേസ്റ്റാണ്.
ഇതും കൂടി ആഡ് ചെയ്യാം. ഓണിയൻസ് ഇപ്പോൾ നന്നായിട്ട് സോട്ടേ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് ടൊമാറ്റോ ആൻഡ് ഷാലഡ്സിൻ്റെ മിക്സ് ആഡ് ചെയ്യാം. ഇതിനി നന്നായിട്ട് സോട്ടേ ആയിട്ട് വേണം ഫിഷിലോട്ട് ആഡ് ചെയ്യാനായിട്ട്. ഇനി കുറേ കറി ലീവ്സ് ആഡ് ചെയ്യാം. ആൻഡ് 2 ചെറിയ പീസ് മലബാർ ടാമറിൻ ആഡ് ചെയ്യാം. നന്നായിട്ട് ഈ മിക്സിൻ്റെ റോനെസ് പോയിട്ട് വേണം ഫിഷിലോട്ട് ആഡ് ചെയ്യാനായിട്ട്. ഈ മിക്സ് ഇപ്പം നന്നായിട്ട് സോട്ടേ ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ആൻഡ് ഒരു 1/2 ടീസ്പൂൺ ക്രഷ് റെഡ് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. ആൻഡ് ജസ്റ്റ് സോൾട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറച്ച് സോൾട്ട് കൂടി ആഡ് ചെയ്യാം. എഗെയിൻ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലിപ്പോൾ റെഡ് കളറൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ റെസ്റ്റോറൻറ്റ് ഫീൽ നിങ്ങൾക്ക് ഫിഷ് പൊള്ളിച്ചത് കൊണ്ടുവരാൻ പറ്റും. ഇനിയൊരു വാട്ടിയ ഇലയിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാല ആഡ് ചെയ്യുക. ഓൾമോസ്റ്റ് മീനിൻ്റെ സൈസിനനുസരിച്ച് തന്നെ മസാല താഴെ ഇതുപോലെ അപ്ലൈ ചെയ്യുക. എപ്പോഴും മസാല ഒരു കറക്റ്റ് എമൗണ്ട് ആയിരിക്കണതാണ് നല്ലത്. കൂടുതലാവാതെ എന്നാൽ കുറഞ്ഞും പോവാതെ എപ്പോഴും കറക്റ്റായിട്ട് ഇരിക്കുന്നതാണ് എപ്പോഴും കൂടുതൽ ടേസ്റ്റി. ഇനി ഇതിൻ്റെ മേലെ മീൻ വയ്ക്കാം. ഇനി ഇതിൻ്റെ മേലെ കൂടി ബാക്കിയുള്ള മസാല ആഡ് ചെയ്യാം. നന്നായിട്ട് കവർ ചെയ്യുന്ന പോലെ മസാല ആഡ് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ ഗസ്റ്റിനൊക്കെ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇത്രയും ഭാഗം വരെ ഇല വെച്ച് കെട്ടി റെഡിയാക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് ഒരു 10-15 മിനിറ്റ്സ് ഒന്ന് 2 സൈഡും ഒന്ന് ചൂടാക്കി എടുത്താൽ. ഇനി മീനിൻ്റെ സൈസിൽ തന്നെ ഒരു ഇല ഇതുപോലെ കവർ ചെയ്ത് നമുക്കൊരു നൂല് കൊണ്ടൊന്ന് ടൈ ചെയ്യാം. ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടിവെക്കാം. ഇനി നമ്മൾ യൂസ് ചെയ്ത് ഉരുളി ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ചൂടാക്കാൻ വെക്കാം. ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് ഓയിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കെട്ടിവെച്ച മീൻ ആഡ് ചെയ്യാം. ഇനി മൂടി വെച്ച് വേണം ഒരു 10-15 മിനിറ്റ്സ് ബോത്ത് സൈഡ് കുക്ക് ചെയ്യാനായിട്ട്. മീനിപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മസാലയും നന്നായിട്ട് കോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. ഇനി ടൊമാറ്റോസൊക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം. കുറച്ച് കറി ലീവ്സും കൂടി വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം.